ചങ്ങനാശ്ശേരി അതിരൂപതയിലെ വൈദികരുടെ നേതൃത്വത്തിൽ ജനറൽ ആശുപത്രിയിലേക്ക് കോവിഡ് പ്രതിരോധത്തിനായുള്ള ഓക്സിജൻ ബൈപ്പാപ്പ് മെഷീനുകൾ നൽകി. 4 ലക്ഷം രൂപയോളം വിലമതിക്കുന്ന 2 മെഷീനുകളാണ് നൽകിയത്. ചങ്ങനാശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പെരുന്തോട്ടമാണ് മെഷീനുകൾ കൈമാറിയത്. ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ അജിത് കുമാർ, നഗരസഭ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ബീന ജോബി തുമ്പുങ്ങൽ, ആശുപത്രി ഡെപ്യൂട്ടി സൂപ്രണ്ട് ഡോക്ടർ തോമസ്, സ്റ്റാഫ് സെക്രട്ടറി ഡോക്ടർ സേതു എന്നിവർ മെഷീനുകൾ ഏറ്റുവാങ്ങി. പ്രോട്ടോകോൾ പാലിച്ച് ആർച്ച് ബിഷപ്സ് ഹൗസിൽ നടന്ന ചടങ്ങിൽ വികാരി ജനറൽമാരായ മോൺസിഞ്ഞോർ ജോസഫ് വാണിയപ്പുരയ്ക്കൽ, മോൺസിഞ്ഞോർ തോമസ് പാടിയത്ത, ചാൻസലർ ഫാദർ ഐസക് ആലഞ്ചേരി, പ്രൊക്യൂറേറ്റർ ഫാദർ ചെറിയാൻ കാരിക്കൊമ്പിൽ എന്നിവർ സന്നിഹിതരായിരുന്നു.